ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സ്റ്റാൻഡേർഡ് 7 സയൻസ് ടെക്സ്റ്റിലെ 6ാമത്തെ പാഠമായ നിർമ്മലമായ പ്രകൃതിക്കായി എന്ന പാഠമാണ്. സസ്യങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡ് പ്രയോജനപ്പെടുത്തി ആഹാരം നിർമ്മിക്കുന്നു. എല്ലാ ജീവജാലങ്ങളും പ്രത്യക്ഷമായോ പരോക്ഷമായോ മണ്ണ്, വായു, ജലം എന്നീ ഘടകങ്ങളെ ആശ്രയിക്കുന്നു. മണ്ണിൽ എത്തുന്ന ജൈവാവശിഷ്ടങ്ങൾ ബാക്ടീരിയ, ഫംഗസ് തുടങ്ങിയ സൂക്ഷ്മജീവികളുടെ പ്രവർത്തന ഫലമായി മണ്ണിൽ വിഘടിച്ചു ചേരുന്നു. ഹൈഡ്രജൻ പെറോക്സൈഡ് മണ്ണിലെ ജൈവാംശം താരതമ്യം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്നു. ഹൈഡ്രജൻ പെറോക്സൈഡ് വിഘടിക്കുമ്പോൾ സ്വതന്ത്രമാകുന്ന ഓക്സിജൻ പദരൂപത്തിൽ പുറത്തു വരുന്നു. ജൈവാംശം കൂടുതലുള്ള മണ്ണിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് വേഗത്തിൽ വിഘടിക്കും. കുഴിനകത്തിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് ഒഴിക്കുന്നത് എന്തിനാണ്? അഴുക്കും ജൈവാംശവും പുറന്തള്ളാൻ വേണ്ടിയാണ്. മണ്ണിലെ ജലാംശത്തിന്റെ വ്യത്യാസം ഉണ്ടാകാനുള്ള കാരണം എന്തൊക്കെയാണ്? ജലലഭ്യത, ബാഷ്പീകരണ നിരക്കിലെ വ്യത്യാസം, ജലം സംഭരിച്ചു വയ്ക്കാനുള്ള ശേഷിയിലെ വ്യത്യാസം, ജൈവാംശത്തിന്റെ അളവിലെ വ്യത്യാസം. അനേകം വർഷങ്ങൾ കൊണ്ടാണ് ജൈവസമ്പന്നമായ മേൽമണ്ണ് രൂപപ്പെടുന്നത്. മേൽമണ്ണിനെ അപേക്ഷിച്ച് അടിമണ്ണിൽ ജൈവാംശം വളരെ കുറവാണ്. ജൈവാംശം കൂടിയ മേൽമണ്ണിന് നിറം തവിട്ട് നിറം കലർന്ന കറുപ്പ് നിറത്തിലും ജൈവാംശം കുറഞ്ഞ അടിമണ്ണ് ചുവപ്പ് നിറത്തിലും കാണപ്പെടുന്നു. ജീവികളുടെ നിലനിൽപ്പിന് ആധാരമാണ് മണ്ണ്. എല്ലാ പ്രദേശങ്ങളിലും മണ്ണ് ഒരുപോലെ അല്ല. വായു, ജലം, ധാതുക്കൾ, ജൈവവസ്തുക്കൾ എന്നിവ മണ്ണിൽ അടങ്ങിയിരിക്കുന്നു. ജൈവാംശം കൂടുതലുള്ള മണ്ണാണ് കൃഷിക്ക് യോജിച്ചത്. ജൈവാംശം കൂടുതലുള്ള മണ്ണ് ജലാകിരണ ശേഷി കൂടിയതാണ്. മണൽ മണ്ണിന് ജൈവാംശം കുറവായതിനാൽ ജല ആകിരണ ശേഷി കുറവാണ്. ഫംഗസ്, ബാക്ടീരിയ തുടങ്ങിയ സൂക്ഷ്മജീവികൾ മണ്ണിലുണ്ട്. ഇവ ജൈവ വസ്തുക്കളെ വിഘടിപ്പിച്ച് മണ്ണിന്റെ ഫലപുഷ്ടി വർദ്ധിപ്പിക്കുന്നു. കൃഷിക്ക് അനുയോജ്യമായ മണ്ണിലെ ഘടകങ്ങൾ നോക്കാം. ധാതുക്കൾ 45%, ജലം 25%, വായു 25%, ജൈവ വസ്തുക്കൾ 5%. ഇത്രയും യോഗ്യതകളുള്ള ഒരു മണ്ണാണ് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ദ്വാരമുള്ള ചിരട്ടയിൽ ചരൽമണ്ണ് നിറച്ച് ജലമൊഴിച്ചപ്പോൾ വെള്ളത്തുള്ളികൾ വേഗത്തിൽ ചിരട്ടയുടെ ദ്വാരത്തിലൂടെ പുറത്തു വന്നു. ഇതിൽ നിന്ന് എത്തിച്ചേരാവുന്ന നിഗമനം എന്താണ്? മണ്ണിൽ ജൈവാംശം കൂടുതലാണ്. മണ്ണിൽ ജലാകിരണ ശേഷി കുറവാണ്. മണ്ണിൽ ജലാകിരണ ശേഷി കൂടുതലാണ്. കൃഷിക്ക് യോജ്യമായ മണ്ണാണ്. എന്താണ് അതിന് ഉത്തരം? മണ്ണിന് ജല ആകിരണ ശേഷി കുറവായതിനാലാണ് പെട്ടെന്ന് തന്നെ ചിരട്ടയിലെ ദ്വാരത്തിലൂടെ വെള്ളം പുറത്തു പോയത്. അടുത്തതായി മണ്ണൊലിപ്പ് അഥവാ സോയിൽ ഇറോഷൻ. മേൽമണ്ണ് ഒലിച്ചു പോകുന്നതിനെയാണ് മണ്ണൊലിപ്പ് എന്ന് പറയുന്നത്. മണ്ണൊലിപ്പ് കൂടുതലായി ഉണ്ടാകുന്നത് മഴക്കാലത്താണ്. അരുവികൾ, നദി, കാറ്റ് എന്നിവ മൂലവും മണ്ണൊലിപ്പ് ഉണ്ടാകുന്നു. എന്നാൽ മനുഷ്യന്റെ ഇടപെടലുകളാണ് മണ്ണൊലിപ്പിന് രൂക്ഷമാകുന്നതിന് കാരണം. മരങ്ങളുടെ വേരുകൾ മണ്ണിനെ ഒഴുകിപ്പോകാതെ പിടിച്ചു നിർത്തുന്നു. മരങ്ങളോ ചെടികളോ ഇല്ലാത്ത പ്രദേശത്ത് മണ്ണൊലിപ്പ് കൂടുതലായിരിക്കും. ചരിഞ്ഞ പ്രദേശത്ത് മണ്ണൊലിപ്പ് സാധ്യത കൂടുതലാണ്. മണ്ണിൽ വിഘടിച്ചു ചേരാത്ത വസ്തുക്കൾ മണ്ണിന്റെ സ്വാഭാവിക ഘടനയ്ക്ക് മാറ്റം വരുത്തുന്നു. പ്ലാസ്റ്റിക് വിഘടനത്തിന് വിധേയമാകാതെ ദീർഘകാലം മണ്ണിൽ നശിക്കാതെ കിടക്കുന്നു. ഇവ മണ്ണിലേക്ക് ജലം ഇറങ്ങുന്നത് തടയുന്നു. വേരുകളുടെ വളർച്ച തടസ്സപ്പെടുന്നു. മണ്ണൊലിപ്പിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെ? മണ്ണിന്റെ സ്വാഭാവിക ഘടനയും ഫലപുഷ്ടിയും തകരുന്നു. ജൈവ വൈവിധ്യ ശോഷണത്തിന് കാരണമാകുന്നു. കാർഷികോൽപാദനം കുറയുന്നു. വെള്ളപ്പൊക്കത്തിന് കാരണമാകുന്നു. മണ്ണിന്റെ ജല ആകിരണ ശേഷി കുറയുന്നു. പരിഹാര മാർഗങ്ങൾ എന്തൊക്കെ? തടയണകൾ, ബണ്ടുകൾ എന്നിവ നിർമ്മിച്ച് ജലം ഒഴുകുന്നതിന്റെ വേഗത കുറയ്ക്കുക. ചരിഞ്ഞ കൃഷിയിടങ്ങളെ തട്ടുതട്ടാക്കി തിരിക്കുക. ജൈവ വേലികൾ നിർമ്മിക്കുക. വനനശീകരണം തടയുക. മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക. പുതയിടുക. രാസകീടനാശിനികൾ കൃഷി നശിപ്പിക്കുന്ന കീടങ്ങളെ മാത്രമല്ല, ഉപദ്രവകാരികളല്ലാത്ത സൂക്ഷ്മജീവികളെ നശിപ്പിക്കുന്നു. മണ്ണിലെ ചില ഘടകങ്ങളുടെ അളവ് രാസവളങ്ങൾ വർദ്ധിപ്പിക്കുന്നു. രാസവസ്തുക്കൾ മണ്ണിലെ
സൂക്ഷ്മജീവികളുടെയും നാശത്തിന് കാരണമാകുന്നു. മാലിന്യ നിർമ്മാർജ്ജനത്തിനുള്ള വിവിധ മാർഗങ്ങൾ നോക്കാം. മാലിന്യങ്ങൾ തരംതിരിച്ച് സംസ്കരിക്കൽ, ജൈവ മാലിന്യം ഉപയോഗിച്ച് കമ്പോസ്റ്റ് വളം നിർമ്മിക്കൽ, പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം നിയന്ത്രിക്കൽ, വീണ്ടും ഉപയോഗിക്കലൊക്കെ ചെയ്യുന്നത് വഴി നമുക്ക് മാലിന്യ നിർമ്മാർജ്ജനം ചെയ്യാം. ജലസ്രോതസ്സും അവയിൽ ശതമാനവും നോക്കാം. സമുദ്രജലം 96.50%, മഞ്ഞുപാളി 1.73%, ഭൂഗർഭജലം 1.69%, അന്തരീക്ഷത്തിൽ 0.001%, തടാകത്തിൽ 0.01%, മറ്റുള്ളവയ എല്ലാം കൂടെ ചേർന്ന് 0.08% ആണ് ജലസ്രോതസ്സിന്റെ അളവ് ശതമാനം. ജലത്തിന്റെ ഗുണനിലവാരം ഏതാവശ്യത്തിന് ഉപയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ജലത്തിന്റെ ഗുണനിലവാരം നിർണയിക്കുന്നത്. ഏറ്റവും ഉയർന്ന ഗുണനിലവാരം ആവശ്യമുള്ളത് കുടിവെള്ളത്തിനാണ്. ജലത്തിൽ വിവിധ ധാതുക്കൾ, ഓക്സിജൻ, സൂക്ഷ്മജീവികൾ, അലേയ മാലിന്യങ്ങൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇവയുടെ ഏറ്റക്കുറച്ചിലുകൾ ജലത്തിന്റെ ഗുണനിലവാരത്തെ സ്വാധീനിക്കുന്നു. ശുദ്ധമായ ജലത്തിന് നിർവീര്യ സ്വഭാവമാണ്. ശുദ്ധജലത്തിന്റെ pH 7 ആണ്. അടുത്തതായി കുടിവെള്ളത്തിനുണ്ടാകേണ്ട ഗുണങ്ങൾ നോക്കാം. നിറമോ മണമോ രുചിയോ ഉണ്ടായിരിക്കരുത്. നമുക്ക് കാണാൻ കഴിയുന്ന വിധത്തിൽ കലങ്ങൾ ഉണ്ടായിരിക്കരുത്. ലയിച്ചു ചേർന്ന് ഓക്സിജന്റെ അളവ് കൂടുതലായിരിക്കണം. കുടിവെള്ളമായി ഉപയോഗിക്കുന്നത് 6.5 മുതൽ 7.5 വരെ pH മൂല്യമുള്ള വെള്ളമാണ്. രോഗാണു വിമുക്തമായിരിക്കണം. രോഗകാരികളായ സൂക്ഷ്മജീവികൾ ജലത്തിൽ വളരാനിടയാകുകയും ആ ജലം കുടിക്കുകയും ചെയ്യുമ്പോഴാണ് ജലത്തിൽ കൂടി രോഗങ്ങൾ പകരുന്നത്. വിസർജ്യ വസ്തുക്കളും മറ്റു മാലിന്യങ്ങളും കുടിവെള്ളത്തിൽ കലരുന്നത് ആണ് കുടിവെള്ള മലിനീകരണത്തിനുള്ള ഒരു കാരണം. ഡയേറിയ എന്ന രോഗത്തിന് കാരണമാകുന്നത് വിസർജ്യ വസ്തുക്കളിലൂടെ ജലത്തിൽ എത്തുന്ന ഈ കോളി ബാക്ടീരിയകളുടെ സാന്നിധ്യമാണ്. കുടിവെള്ളത്തിലൂടെ പകരുന്ന രോഗങ്ങളാണ് ടൈഫോയിഡ്, കോളറ, ഡിസെൻട്രി, മഞ്ഞപ്പിത്തം തുടങ്ങിയവ. ജലശുദ്ധീകരണം ജലശുദ്ധീകരണശാലയിൽ നടക്കുന്ന പ്രവർത്തനങ്ങളുടെ പ്രധാന ഘട്ടങ്ങൾ നോക്കാം. ഘട്ടം 1 എയറേഷൻ, ഘട്ടം 2 കൊയാഗുലേഷൻ, ഘട്ടം 3 ക്ലാരിഫോക്കുലേഷൻ, ഘട്ടം 4 ഫിൽട്രേഷൻ, ഘട്ടം 5 ക്ലോറിനേഷൻ, ഘട്ടം 6 സംഭരണം അഥവാ സ്റ്റോറേജ്. ജലം വായുവുമായി കലർത്തി ജലത്തിന് ഓക്സിജന്റെ അളവ് വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനത്തെ എയറേഷൻ എന്ന് പറയുന്നു. ജലശുദ്ധീകരണശാലയിൽ നടക്കുന്ന പ്രവർത്തനങ്ങളിൽ പ്രധാന ഘട്ടം കൊയാഗുലേഷൻ ആണ്. ജലത്തിൽ കലർന്നു കിടക്കുന്ന ഖരപദാർത്ഥങ്ങളെ ആലം ചേർന്ന് അടിയിക്കുന്നു. ആലം ചേർക്കുമ്പോൾ ജലത്തിന്റെ pH മൂല്യം കുറയുന്നു. pH ക്രമീകരണത്തിനായി കുമ്മായവും ചേർക്കുന്നു. മാലിന്യങ്ങൾ അടിഞ്ഞ ശേഷം തെളിഞ്ഞ വെള്ളം ഫിൽട്ടറിലേക്ക് വിടുന്ന പ്രക്രിയയെ ക്ലാരിഫോക്കുലേഷൻ എന്ന് പറയുന്നു. അടിയാതെ കിടക്കുന്ന മാലിന്യങ്ങളെ ഫിൽട്ടറിൽ വെച്ച് നീക്കം ചെയ്യുന്ന പ്രക്രിയയെ ഫിൽട്രേഷൻ എന്നും പറയുന്നു. മുകളിൽ മണലും അടിയിൽ വലിപ്പം കൂടിയ കല്ലുകളും ആണ് ഫിൽട്ടർ യൂണിറ്റുകളിൽ ഉപയോഗിക്കുന്നത്. ഫിൽട്ടർ ചെയ്തു വരുന്ന ജലത്തെ അണുവിമുക്തമാക്കാൻ ക്ലോറിൻ വാതകമോ ബ്ലീച്ചിങ് പൗഡറോ ചേർക്കുന്ന പ്രക്രിയയെ ക്ലോറിനേഷൻ എന്ന് പറയുന്നു. ശുദ്ധീകരിച്ച ശേഷം ജലം ശുദ്ധജല സംഭരണിയിൽ ശേഖരിക്കുന്ന പ്രക്രിയയെ സ്റ്റോറേജ് അഥവാ സംഭരണം എന്നും പറയുന്നു. വീടുകളിൽ ഉപയോഗിക്കുന്ന വാട്ടർ പ്യൂരിഫയറുകളിൽ ജലശുദ്ധീകരണത്തിനായി ഫിൽട്ടർ യൂണിറ്റും അൾട്രാവയലറ്റ് രശ്മികളും കടത്തിവിടാനുള്ള സംവിധാനങ്ങളും ഉണ്ട്. ക്ലോറിനേഷൻ നടത്തുന്നതിന് പകരമാണ് അൾട്രാവയലറ്റ് രശ്മികൾ ഉപയോഗിക്കുന്നത്. മലിനമാകുന്ന വായു. അന്തരീക്ഷ വായുവിലെ ഘടകങ്ങൾ നോക്കാം. നൈട്രജൻ 78%, ഓക്സിജൻ 20.9%, കാർബൺ ഡയോക്സൈഡ് 0.03%, മറ്റുള്ളവ എല്ലാം കൂടി 1.07%. അന്തരീക്ഷ വായുവിലെ സ്വാഭാവിക ഘടകങ്ങളുടെ അളവ് വ്യത്യാസപ്പെടുകയോ അന്യവസ്തുക്കൾ വായുവിൽ കലരുകയോ ചെയ്യുമ്പോൾ വായു മലിനമാകുന്നു.
കൂടിയ അളവിൽ കാർബൺ ഡൈ ഓക്സൈഡ്, കാർബൺ മോണോക്സൈഡ്, രാസവസ്തുക്കൾ കലർന്ന പുക എന്നിവ അന്തരീക്ഷ വായുവിനെ മലിനമാക്കുന്നു. കൂടിയ തോതിലുള്ള മലിനീകരണം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ഇവയിൽ ജലശുദ്ധീകരണ മാർഗമല്ലാത്തത് ഏതാണ്? തെളിയൂറ്റലാണോ, അരിക്കലാണോ, സ്വേദനമാണോ, തണുപ്പിക്കലാണോ? ജലശുദ്ധീകരണം അല്ലാത്തതാണ് തണുപ്പിക്കൽ. ബാക്കിയെല്ലാം ശുദ്ധീകരണ പ്രോസസ്സുകളാണ്. ജലം അണുവിമുക്തമാക്കാൻ സ്വീകരിക്കാവുന്ന മാർഗങ്ങളിൽ പെടാത്തത് ഏതാണ്? തെളിയൂറ്റൽ, തിളപ്പിക്കൽ, ബ്ലീച്ചിങ് പൗഡർ ചേർക്കൽ, പൊട്ടാസ്യം പെർമാംഗനേറ്റ് ചേർക്കൽ. ഇതിൽ ജലം അണുവിമുക്തമാക്കാൻ സ്വീകരിക്കാവുന്ന മാർഗങ്ങളിൽ പെടാത്തതാണ് തെളിയൂറ്റൽ. ബാക്കിയെല്ലാം അണുവിമുക്തമാക്കാൻ ഉപയോഗിക്കുന്നതാണ്. താഴെ പറയുന്ന ജലസാമ്പിളുകളിൽ ഏതാണ് കുമ്മായം ചേർക്കേണ്ടത്? pH 7 ഉള്ളയാണോ, 5 ഉള്ളയാണോ, 9 ഉള്ളയാണോ, 8 ഉള്ളയാണോ? pH 5 ഉള്ളതിലാണ് കുമ്മായം ചേർത്ത് അസിഡിറ്റി ആക്കേണ്ടത്. വായു മലിനമാകുന്ന സാഹചര്യങ്ങൾ നോക്കാം. വാതകം, അതിൻ്റെ സ്രോതസ്, ദൂഷ്യങ്ങൾ നോക്കാം. കാർബൺ മോണോക്സൈഡ്, അതിൻ്റെ സ്രോതസ് വാഹനങ്ങളിൽ നിന്നുള്ള പുകയാണ്. ദൂഷ്യങ്ങൾ, ഇത് മനുഷ്യ ശരീരത്തിലെ ഹീമോഗ്ലോബിനുമായി ചേർന്ന് കാർബോക്സി ഹീമോഗ്ലോബിൻ ഉണ്ടാക്കുന്നു. രക്തത്തിലെ ഓക്സിജനെ ആഗിരണം ചെയ്യാനുള്ള ശേഷി കുറയ്ക്കുന്നു. കാർബൺ ഡൈ ഓക്സൈഡ്, സ്രോതസ് വിറക്, കൽക്കരി എന്നിവ കത്തിക്കുമ്പോൾ. ദൂഷ്യങ്ങൾ, ആഗോള താപനത്തിന് കാരണമാകുന്നു. സൾഫർ ഡൈ ഓക്സൈഡ്, സ്രോതസ് ഫാക്ടറികളിൽ നിന്നുമാണ്. ദൂഷ്യങ്ങൾ, കണ്ണിന് അസ്വസ്ഥത, ശ്വാസകോശ അർബുദം, ആസ്മ എന്നിവയ്ക്ക് കാരണമാകുന്നു. അടുത്തതായി നൈട്രജൻ ഓക്സൈഡുകൾ, സ്രോതസ് വാഹനങ്ങളിൽ നിന്നും ഫാക്ടറികളിൽ നിന്നും ഒക്കെയാണ് വരുന്നത്. ദൂഷ്യങ്ങൾ, അമ്ലമഴയ്ക്ക് കാരണമാകുന്നത് നൈട്രജൻ ഓക്സൈഡുകളാണ്. സുസ്ഥിര വികസനം, സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതോടൊപ്പം നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതുണ്ട്. വായുവും വെള്ളവും മണ്ണും മലിനപ്പെടുത്തിയിട്ട് എന്തെല്ലാം നേടിയാലും ഭാവിയിൽ അതിന് നല്ല വില കൊടുക്കേണ്ടി വരും. പരിസ്ഥിതിയെ കണക്കിലെടുത്ത് അതിൻ്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള വികസനമാണ് സുസ്ഥിര വികസനം. സുസ്ഥിര വികസനത്തിനായി നടപ്പിലാക്കേണ്ടവയാണ് വൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കൽ, പൊതുഗതാഗത സൗകര്യം പ്രയോജനപ്പെടുത്തൽ, മലിനീകരണ നിയന്ത്രണ നിയമങ്ങൾ പാലിക്കണം, ഉണ്ടാകുന്നിടത്ത് തന്നെ മാലിന്യങ്ങൾ സംസ്കരിക്കൽ, ഇലക്ട്രോണിക് വസ്തുക്കളും പ്ലാസ്റ്റിക് വസ്തുക്കളും ഉപയോഗിച്ച ശേഷം വലിച്ചെറിയാതിരിക്കലൊക്കെ. സോ ഫ്രണ്ട്സ്, നമ്മുടെ കെമിസ്ട്രിയിലെ ഈ പാഠം നിർമ്മലമായ പ്രകൃതിക്കായി എന്നുള്ള ഈ ഒരു പാഠം ഇതോടുകൂടി ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കുക. ഏവർക്കും നന്ദി, നമസ്കാരം.